ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉണ്ണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കുള്ള വഴിയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണിത്. ഫസ്റ്റ് പാർട്ട് കാണുന്നില്ലവരുണ്ടെങ്കിൽ ഈ ഒരു മേലെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഫസ്റ്റ് പാർട്ടിലേക്ക് നേരെ ചെല്ലും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റിൽ ഈ ഒരു കുളത്തുനിന്ന് ഒഴുകിയിട്ടാണ് വെള്ളച്ചാട്ടത്തിലുള്ള വെള്ളമൊക്കെ താഴത്തേക്ക് കുത്തിയൊലിച്ച് പോണത്. ഈ വെള്ളം അതേപോലെ വേറെ അരുവികളിൽ നിന്നും ചെറിയ ചെറിയ നീരൊഴുക്കൊക്കെ കൂടി ചേർന്നിട്ടാണ് വലിയൊരു വെള്ളച്ചാട്ടമായിട്ട് അവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് കുറച്ച് ഇറങ്ങി പോകാണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് നടന്നു പോകാം. നമ്മൾ ഈ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ കണ്ടത് മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. മുകളിൽ നിന്നുള്ള സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യവും മുകളിൽ താഴത്തേക്ക് വെള്ളം ചാടുന്നതിനാവശ്യമായ വെള്ളങ്ങളൊക്കെ കൂടിച്ചേർന്ന് ഉള്ള ചാലുകളും അരുവികളും അതുപോലെ തന്നെ കുളങ്ങളും ഒക്കെയാണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ടിട്ടുള്ളത്. അടിപൊളില്ലേ? ഓ, എന്താ സ്ഥലം! എവിടെയാണ് വെള്ളച്ചാട്ടം കിടക്കണേ? വൈക്കട്ടോ, വൈക്കണ്ടത് വൈക്കണ മരല്ലേ? ഒരു സൂപ്പർ മരം, അടിപൊളി മരം. ഈ മരത്തിൻ്റെ അപ്പുറത്തൊക്കെ ഭയങ്കര താഴ്ചയുള്ള കൊക്കയാണ്. ഈ മരത്തുമൊന്നൊന്ന് കാല് തെറ്റി പോയാൽ പക്ഷേ ലൈറ്റ് അടിച്ചിട്ടേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഇടയ്ക്ക് കുറേ പോകണ്ടല്ലോ ഇഞ്ഞും താഴത്തേക്ക്. അടിപൊളി അടിപൊളി. കുറേ കുണ്ടിലാണ് തോന്നുന്നത്. ഇത് താഴത്തേക്ക് പോകണ്ടല്ലോ. ഓർക്ക് ഇത് ഇറങ്ങാൻ വയ്ക്കൂല. അടിപൊളി സ്ഥലമാട്ടോ അവിടെയൊക്കെ. ഇവിടെ താഴത്തേക്ക് കുറച്ച് നടക്കാണ്ട്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളച്ചാട്ടം കാണാൻ ചെന്ന് നോക്കട്ടെ. ഫാമിലിയൊക്കെ ഉണ്ടോ? ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത താഴത്ത് കുറച്ച് ആൾക്കാരൊക്കെ കാണാണ്ട് ഉണ്ടോ? സൂം ചെയ്തോക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടും. ഫാമിലീസൊക്കെ ഉണ്ടോ? ഇനി പോകണ്ടല്ല. എടങ്ങേറ് പിടിച്ച വഴി കൂടെ ഒക്കെ പോകാനുണ്ട്. ഇതാണ് നമ്മൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള വഴി. ഇതാ ഈ കാണുന്നത്, ഇതാ ഈ സംഭവം. ഇതിൽ പോവാനാ. അടിപൊളി അടിപൊളി. ഫോണൊക്കെ ചാടിയാലേ ഫോണ് ചാടിയാൽ കിട്ടൂല, ഇപ്പൊ രക്ഷയില്ല. ഇതാ മരമൊക്കെ വീണ് കിടക്കണ്ടല്ലോ അവിടെ. ഇവിടെ മരം ഇത് നമ്മൾ പോകുന്ന വഴി. നമ്മളിതിലെ വീണ്ടും കുറച്ചും കൂടി പോകാണ്ട്. ചാലുവള്ളികളൊക്കെ ഇവിടെ കൊക്കെ ഉണ്ടോ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇതാണ് വെള്ളച്ചാട്ടം. ഇതാ ഈ കാണുന്നത്. അങ്ങോട്ട് പോവാം.
സൂപ്പർ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്ക് കയറുമ്പോൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് മുകളിൽ നിന്ന് താഴത്തേക്കാണ്. അതായത് നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ആ ഇടങ്ങേറ് പിടിച്ച വഴിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ കുറേ ആളുകളൊക്കെ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ടുണ്ട്. മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് വെള്ളച്ചാട്ടമാണത്. ഇനി ഇതിൻ്റെ താഴെ ഈ വെള്ളമൊക്കെ വേറൊരു സ്ഥലത്തേക്ക് ചെന്ന് ചാടുന്നത് അത് രണ്ടാമത്തെ വെള്ളച്ചാട്ടം. ഇത്ര തന്നെ വലുപ്പമുള്ള ഒരു വെള്ളച്ചാട്ടം കൂടിയാണ് അത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച. കുറേ ആളുകളാണ് ഇവിടെ വെള്ളച്ചാട്ടം കാണാനായിട്ട് എത്തിയിട്ടുള്ളത്. കുറേ ഫാമിലീസ്, കുടുംബങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇവിടെ വന്ന ഈ ഒരു പാലൂർക്കോട്ടയിലെ വെള്ളച്ചാട്ടം നമുക്ക് കണ്ടുപോകാം. അടിപൊളി കാഴ്ച കേട്ടോ. ഈ വെള്ളച്ചാട്ടം ഒഴുകി വേറൊരു സ്ഥലത്ത് എത്തിച്ചേരുന്നതാണ് രണ്ടാമത്തെ ഒരു വെള്ളച്ചാട്ടം. അത് താഴത്തുനിന്ന് മുകളിലേക്ക് കയറി പോരുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കാണ് നമ്മൾ മുകളിൽ കൊടുത്തിട്ടുള്ളത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാലൂർക്കോട്ട ഫസ്റ്റ് ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നതിൻ്റെ ഉത്ഭവവും കാര്യങ്ങളും പ്രകൃതി ഭംഗിയൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഒരു മൂന്നാം ഭാഗം കൂടി വരാനുണ്ട്. ടിപ്പു സുൽത്താൻ്റെ ആ ഒരു ചെറിയ ഗുഹയും ആ കോട്ട നിർമ്മിച്ച ഒളിത്താവളങ്ങളും പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ വെള്ളച്ചാട്ടമൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കും. അത് മൂന്നാം ഭാഗത്തിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ഭയങ്കര ലെങ്ത് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അതും കൂടി കാണണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും.